കേരത്തല കൊണ്ട് നമുക്ക് അടിപൊളി ഒരു തലക്കറി ശരിയാക്കാം. ഷാപ്പിലെ രുചി പോലെ തന്നെ നമ്മൾ വീട്ടിലും ശരിയാക്കി അതേ രുചിയിലെടുക്കാൻ പറ്റും. നല്ലതുപോലെ ഉപ്പും പുളിയൊക്കെ പിടിച്ച് നല്ല എരിവും അത് എല്ലാം നമ്മൾ അതിൻ്റെ കറക്റ്റായിട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കിന് ഷാപ്പിലെ കറി പോലെ തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും അത് കഴിക്കാനും. തല നമ്മൾ മേടിച്ചുകൊണ്ട് വന്ന് രണ്ടായിട്ട് മുറിച്ച് അത് മുൻപത്തെ ദിവസം തന്നെ വൃത്തിയായിട്ട് കഴുകി നമുക്ക് ഉപ്പും പുളിയും പിടിച്ച് കിട്ടാൻ വേണ്ടി നമ്മൾ മുമ്പത്തെ ദിവസം തന്നെ വലിയ ഒരു ഉരുളി എടുത്തിട്ട് പച്ചമുളകും വേപ്പിലയും പുളിയും ഉപ്പും ഇട്ട് കുറച്ച് വെള്ളവും ഒഴിച്ച് നമുക്ക് തല അതിനകത്തിട്ട് നല്ലതുപോലെ തിളച്ച് വരുമ്പോൾ ഇറക്കി വയ്ക്കാം. പിറ്റേ ദിവസം അത് നല്ലോണം ഉപ്പും പുളിയും പിടിച്ചിരിക്കും. തിരിച്ചും മറിച്ച് വിട്ട് നല്ലതുപോലെ ഒന്ന് തിളച്ചാൽ മതി, നല്ലതുപോലെ വേഗരുത്. അപ്പം നല്ലതുപോലെ ഉപ്പും പുളിയും പിടിച്ചിരിക്കും. എന്നിട്ട് നാളെ നമുക്ക് ഇത് തന്നെ ഇതിൻ്റെ ചാറ് തന്നെ എടുക്കാവുള്ളൂ നാളെ നമ്മൾ കറി വയ്ക്കുമ്പോൾ. അപ്പം നമുക്ക് കൂടുതൽ ടേസ്റ്റ് കിട്ടും. അതിനകത്ത് വേറെ വെള്ളം ചേർത്ത് വരുമ്പോഴത്തേക്ക് ടേസ്റ്റ് വ്യത്യാസം വരും. ഈ ചാറിൽ തന്നെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ ആദ്യം തലയുടെ കഷ്ണങ്ങൾ ഒരു പാത്രത്തിലോട്ട് ആദ്യം മാറ്റിയിട്ട് ചാറും ഉപ്പും പുളിയും എല്ലാം കൂടെ നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. ആ ചട്ടി തന്നെ, ആ ഉരുളി ചട്ടി തന്നെ നമുക്ക് നല്ലതുപോലെ കഴുകിയിട്ട് വീണ്ടും ആ ചട്ടിയിൽ തന്നെ ആയിരിക്കും നമ്മൾ കറി വയ്ക്കാൻ പോകുന്നത്. നമുക്ക് ആവശ്യത്തിന് വേണ്ടുന്ന സാധനങ്ങൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചെറിയ ഉള്ളി, സവാള, വെളുത്തുള്ളിയും ഇഞ്ചിയും പേസ്റ്റ്, തക്കാളി, ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. എന്നിട്ട് ചട്ടി നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായി വരുമ്പോൾ നമുക്ക് കടുകിടാം. കടുകിട്ട് കടുക് നല്ലതുപോലെ പൊട്ടി കഴിയുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സവാള ആദ്യം ഇട്ട് വഴറ്റണം. നല്ലതുപോലെ സവാള അപ്പടി വിട്ട് അത് നല്ലതുപോലെ ഇളക്കി കൊടുത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. അത് നല്ലതുപോലെ ഒന്ന് വാടി വരുന്ന സമയത്ത് നമ്മൾ കുറച്ച് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയുടെ തൊലി കളയാതെ കുറച്ച് വെളുത്തുള്ളി എടുത്ത് വയ്ക്കുക. അതെന്ന് വെച്ചാൽ അതിൻ്റെ നല്ല മണവും ഒരു പ്രത്യേക ടേസ്റ്റും കിട്ടാൻ വേണ്ടിയാണ് നമ്മളത് അങ്ങനെ ഇടുന്നത്. അതങ്ങനെ തന്നെ നമുക്കിതിൻ്റെ കൂട്ടത്തിൽ ആ സവാളയുടെ കൂട്ടത്തിൽ അതും കൂടി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു 5 മിനിറ്റ് ഇട്ട് നമുക്ക് വഴറ്റണം, എന്നാലും അതൊന്ന് വാടി വരുള്ളൂ. ആ വാടി വരുന്ന സമയത്ത് നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും പേസ്റ്റ് ചേർക്കാം. പേസ്റ്റ് ചേർത്ത് നല്ലതുപോലെ അത് വീണ്ടും നമുക്ക് ഇളക്കി കൊടുക്കാം. അത് നല്ലതുപോലെ അതിൻ്റെ പച്ച മണം ഒന്ന് മാറണം. ആ സമയം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത് അതും കൂടി ഇട്ട് വീണ്ടും നമുക്ക് ഇളക്കി അതൊന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. അത് നല്ലതുപോലെ വഴറ്റി എടുത്ത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാൻ. അതിൻ്റെ കൂട്ടത്തിൽ നമുക്കൊരു 2-3 പച്ചമുളകും കുറച്ച് വേപ്പിലയും ചേർക്കാം. എന്താണെന്ന് വെച്ചാൽ ആവശ്യത്തിന് വേപ്പിലയും പച്ചമുളകും നമ്മൾ മുമ്പത്തെ ദിവസം തിളപ്പിക്കാൻ ഇട്ടപ്പോൾ അതെല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിപ്പോൾ നമുക്ക് കുറച്ച് അതും ചേർക്കാം. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ആവശ്യത്തിന് എടുത്ത് വെച്ചിരിക്കുന്ന മസാലകളും ചേർത്ത് നല്ലതുപോലെ ഇളക്കി എല്ലാം യോജിപ്പിക്കണം. നല്ലതുപോലെ ഇളക്കി എല്ലാം ഒന്നിച്ചങ്ങോട്ട് യോജിച്ച് നല്ലത് ശരിക്കാവുമ്പോൾ ഒരിത്തിരി ഉലുവാപ്പൊടി വിട്ട് കൊടുക്കണം. അതിൻ്റെ കൂട്ടത്തിൽ ആവശ്യത്തിന് ഓരോരുത്തരുടെ എരിവ് അനുസരിച്ചിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നമുക്കെല്ലാം ഒന്ന് മിക്സ് ചെയ്യാം. അതൊന്ന് മിക്സായി കഴിയുമ്പോൾ നമ്മൾ ആവശ്യത്തിന് തക്കാളി അരിഞ്ഞ് വെച്ചിട്ട് ഒരു 3 തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്ത് എല്ലാം കൂടെ ഒന്നുകൂടെ നല്ലോണം വഴറ്റുക. ആ തക്കാളി ഒന്ന് നല്ലതുപോലെ വാടുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുക്കണം. തക്കാളി ഒന്ന് വാടിക്കഴിയുമ്പോൾ നമുക്ക് ഇന്നലെ എടുത്ത് വെച്ചിരിക്കുന്ന വെള്ളം കുറച്ചൊഴിച്ച് കൊടുക്കണം. ആദ്യം കുറച്ചൊഴിച്ച് കൊടുത്തിട്ട് അത് ആദ്യം ഒന്ന് പൊടിയെല്ലാം നല്ലതുപോലെ യോജിക്കാൻ വേണ്ടിയാണ് നമ്മൾ ആദ്യം കുറച്ച് വെള്ളത്തിൽ അത് മിക്സ് ചെയ്യുന്നത്. ഒന്നെല്ലാം നല്ലതുപോലെ യോജിച്ച് ആ കട്ടയൊക്കെ മാറി, അല്ലെങ്കിൽ നമ്മൾ വെള്ളം കൂടുതൽ ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് അത് കട്ടയായിട്ട് കിടക്കും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അത് നല്ലോണം മിക്സ് ചെയ്യുന്നത്. അങ്ങനെ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കി വെള്ളവും കൂടി നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ബാക്കി വെള്ളവും പുളിയും
ബാക്കിയുള്ളതെല്ലാം കൂടെ നമുക്ക് ഒന്നിച്ചങ്ങ് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് അത് നല്ലതുപോലെ ഇളക്കി എല്ലാം ഒന്ന് യോജിച്ച് കഴിയുമ്പോൾ തിളപ്പിക്കണം. നല്ലതുപോലെ വെട്ടിത്തിളയ്ക്കണം. എല്ലാം നല്ലതുപോലെ യോജിപ്പിക്കുക. അതിൻ്റെ പൊടി അവിടെ ഇവിടെയൊക്കെ പിടിച്ചിരിക്കുന്നത് നല്ലോണം യോജിക്കാൻ വേണ്ടിയാണ് നമ്മൾ നല്ലതുപോലെ ഇളക്കി കൊടുക്കുന്നത്. അങ്ങനെ ഇളക്കി കൊടുത്ത് നല്ല ഒരു കുഴമ്പ് രൂപമാകുമ്പോഴത്തേക്ക് നമുക്കത് നിർത്തിയിട്ട് നല്ലതുപോലെ തിളയ്ക്കട്ടെ. നല്ലോണം തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്കതിലോട്ട് തലയിട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് നല്ലോണം വാടണം. വാടുന്നത് വരെ ഒന്ന് തിളയ്ക്കണം. സാധാരണ എല്ലാവരും ഇങ്ങനത്തെ കറി വയ്ക്കുമ്പോൾ അത് പുറത്ത് അടുപ്പിൽ നല്ലതുപോലെ വെക്കുന്നത്. നമുക്കതിനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഗ്യാസിൽ വെക്കുന്നത് കൊണ്ടാണ് ഇത്ര താമസം വരുന്നത് എല്ലായിടവും ഒന്നിച്ച് തിളയ്ക്കാനായിട്ട്. അപ്പോൾ കുറേശ്ശെ തിളയ്ക്കുമ്പോഴാണ് നമ്മളിങ്ങനെ കയ്യിലുകൊണ്ട് ഇളക്കി കൊടുക്കുമ്പോഴേ അത് എല്ലായിടവും ഒരേപോലെ തിള വരുള്ളൂ. ശരിക്കും നല്ല വിറകിട്ട് അടുപ്പയിൽ വെക്കുകയെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തിളച്ച് കിട്ടും. അപ്പോൾ നമ്മുടെ കറി വേഗം ശരിയാവുകയും ചെയ്യും. ഇത് നല്ലതുപോലെ തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഇന്നലെ പുളിയിൽ പറ്റിച്ച തലയെടുത്ത് അതിനകത്ത് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ തല അതിനകത്ത് എടുത്ത് ഇടുമ്പോൾ ശരിക്കും തല മുങ്ങത്തില്ല. എന്താണെന്ന് വെച്ചാൽ വെള്ളം കുറവാണല്ലോ. നമ്മൾ മറ്റേ വെള്ളം ആഡ് ചെയ്യുന്നില്ല. നമ്മൾ ഇന്നലത്തെ ആ പുളിവെള്ളവും അത് മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോഴേ അതിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ അതിൻ്റെ മുകളിലോട്ട് നമുക്ക് സൈഡിൽ നിന്നൊക്കെ അതിൻ്റെ ചാറെടുത്ത് ഒഴിച്ചു കൊടുത്ത് മുകളിലത്തെ വശത്തും പിടിക്കാം. കുറച്ച് നേരം ഒന്ന് തിളച്ച് കഴിയുമ്പോൾ വേണമെങ്കിൽ നമുക്ക് ഈ തല ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് വശത്തും ശരിക്കും ഉപ്പും പുളിയും എല്ലാം എരിവും എല്ലാം പിടിച്ച് നല്ല ടേസ്റ്റ് ആയിരിക്കും. എന്നിട്ട് ഇടയ്ക്ക് നമുക്ക് ആ ഉരുളി ഒന്ന് എടുത്ത് ഇങ്ങനെ ഒന്ന് കറക്കി കൊടുക്കാനാണെങ്കിൽ എല്ലാ വശവും ഒരുപോലെ അടിയിലൊക്കെ പിടിക്കാതെ നല്ലതുപോലെ കിട്ടുകയും ചെയ്യും. ഇത്രയും ചെയ്താൽ മതി. ഇത്രയും ആകുമ്പോഴത്തേക്കും നമ്മുടെ നല്ല ടേസ്റ്റിയായ തലക്കറി റെഡി.